എല്ലാവർക്കും ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം. സംഖ്യാപുസ്തകം 12 അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടെങ്കിൽ യഹോവയായ ഞാൻ അവന് ദർശനത്തിൽ എന്നെ വെളിപ്പെടുത്തുകയും സ്വപ്നത്തിൽ അവനോട് അരുളി ചെയ്യുകയും ചെയ്യും. എൻ്റെ ദാസനായ മോശയോ അങ്ങനെയല്ല, അവനെൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തൻ ആകുന്നു. അവനോട് ഞാൻ അരുളി ചെയ്യുന്നത് മറപ്പൊരുളായിട്ടല്ല, അഭിമുഖമായിട്ടും സ്പഷ്ടമായിട്ടും അത്രേ. അവൻ യഹോവയുടെ രൂപം കാണുകയും ചെയ്യും. മോശയെക്കുറിച്ച് യഹോവയായ ദൈവത്തിൻ്റെ ഏറ്റവും വിലയേറിയ ഒരു സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും മോശയെപ്പോലെ ആകുവാൻ, ദൈവസാന്നിധ്യബോധം അനുഭവിക്കുവാൻ നാം പലപ്പോഴും ശ്രമിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. സ്വപ്നങ്ങളിലൂടെ ദൈവം നമ്മളോട് ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ദർശനങ്ങളിലൂടെ ദൈവം നമ്മളോടൊന്ന് ഇടപെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് എല്ലാ ദിവസവും നമ്മൾ ആഗ്രഹിക്കുന്നു. ദർശനങ്ങൾ ഉണ്ടാകുന്നതും സ്വപ്നങ്ങൾ കാണുന്നതും ഒരു ആത്മീയമായ വരമായി നാം ഇന്ന് കാണുന്നു, അല്ലെങ്കിൽ ആത്മീയമായ ഉയർച്ചയ്ക്ക് ഇത് ആവശ്യമാണെന്ന് നാം വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ നമുക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകാറില്ല. കാണുന്ന സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ മനസ്സിലാക്കുവാനും നമുക്ക് കഴിയുന്നില്ല. ഇതിന് കാരണം നമ്മുടെ ഏതെങ്കിലും കുറവുകളാണ്. ഗൂഢാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വപ്നങ്ങൾ കണ്ട പലരെ പറ്റിയും വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. യെശയ്യാ പ്രവാചകനും ഫറവോ രാജാവും യോസഫും, പിന്നീട് യോസഫിനൊപ്പം ജയിലിൽ കിടന്ന രാജധാനിയിലെ സേവകരും നെബുക്കദ്നേസർ രാജാവും ആന്തരിക അർത്ഥങ്ങളുള്ള വളരെയധികം ദർശനങ്ങൾ കണ്ടിരുന്നു. എന്നാൽ ഗൂഢാർത്ഥങ്ങളുള്ള സ്വപ്നങ്ങൾ കാണുന്ന ആളുകളെല്ലാം ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവരാണ് എന്നതിൽ അർത്ഥമില്ല. ഫറവോ രാജാവും നെബുക്കദ്നേസറും യോസഫിനൊപ്പം ജയിലിൽ കിടന്നവരും ആത്മീയമായി ഉന്നതരായിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യമുള്ളതാണ്. അതിനാൽ ദർശനങ്ങൾ ആത്മീയ ജീവിതത്തിന് അഭിഭാജ്യ ഘടകമല്ല. നമ്മുടെ ആത്മീയതയുടെ കുറവ് കൊണ്ടല്ല നമ്മൾ ദർശനങ്ങൾ കാണാത്തത്. പലപ്പോഴും ദർശനങ്ങൾ കാണാത്തത് ആത്മീയതയുടെ കുറവാണ് എന്ന് കരുതിയാണ് പ്രവചിക്കുന്ന ആളുകളുടെ അടുക്കൽ നാം പോകുവാനുള്ള വ്യഗ്രത കാണിക്കാറുള്ളത്. നിരന്തരമായ ദൈവസാന്നിധ്യ ബോധമാണ് മോശയെ ശക്തനായി നടത്തിയത്. 40 400,000+ ആളുകളെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും അവരുടെ അനിശ്ചേദ്യ നേതാവായി പ്രവർത്തിക്കുവാനും നിരന്തര ദൈവസാന്നിധ്യ ബോധം മോശയെ വളരെയധികം ശക്തിപ്പെടുത്തി. ഇടവിടാതുണ്ടാകുന്ന സ്വപ്നങ്ങളെയും ദർശനങ്ങളെക്കാൾ പ്രാധാന്യം നിരന്തരമായ ദൈവ സാന്നിധ്യ ബോധമാണ്. ദർശനങ്ങളും സ്വപ്നങ്ങളും കാണുന്നതല്ല, ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്നതാണ് ഇന്നിന് ആവശ്യം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ വളർച്ചകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ദർശനങ്ങളും സ്വപ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയമായി വളരുന്നില്ല എന്ന് നാം ചിന്തിച്ചിട്ടുമുണ്ട്. എന്നാൽ നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് കാരണം ദർശനങ്ങളും സ്വപ്നങ്ങളുമല്ല, ദൈവ സാന്നിധ്യ ബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മളോട് കൂടെയുള്ള, നമ്മളോട് ഇടപെടുന്ന, നമ്മളോട് സംവദിക്കുന്ന ദൈവത്തിൻ്റെ ബോധ്യത്തോടുകൂടെ, ദൈവ സാന്നിധ്യ ബോധ്യത്തോടുകൂടെ ജീവിക്കുവാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. താങ്ക് യു.